ജലദോഷവും ചുമയും ബാധിച്ച കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകിയതിന് പിന്നാലെ ഉണ്ടായ മരണങ്ങളോടെ ആശങ്കയിലായിരിക്കുകയാണ് രക്ഷിതാക്കൾ. കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുന്നത് സുരക്ഷിതമാണോ എന്നതാണ് ഉയരുന്ന ആശങ്ക. മധ്യപ്രദേശിൽ 9 രാജസ്ഥാനിൽ 3 കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ചതിന് പിന്നാലെ ഉണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മരിച്ചത്. ഇതിന് പിന്നാലെ 2 വയസ്സിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് വ്യക്തമാക്കി ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം പുറത്തിറക്കിയിട്ടുണ്ട്. 6 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് ആരോഗ്യ വിദഗ്ധരും നിർദ്ദേശിക്കുന്നുണ്ട്. കഫ് സിറപ്പിലെ ചില ഘടകങ്ങൾ കുട്ടികളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും എന്നതുകൊണ്ടാണ് ഈ നിയന്ത്രണങ്ങൾ. തലച്ചോറിലെ കഫ് സെന്ററിനെ മന്ദീഭവിപ്പിച്ച് ചുമ കുറയ്ക്കാനും ശ്വാസകോശത്തിലെ കഫം നേർപ്പിച്ച് പുറത്തു കളയാനും അലർജി മൂലമുള്ള തുമ്മലും ചുമയും ഒഴിവാക്കാനും മൂക്കടപ്പ് കുറയ്ക്കാനും കഫത്തിന്റെ അളവ് കുറയ്ക്കാനുമൊക്കെയായി കഫ് സിറപ്പുകളിൽ പല ഘടകങ്ങൾ ഉൾക്കൊള്ളിക്കാറുണ്ട്. ഡെക്സ്ട്രോമെഥോഫാൻ, ഹൈഡ്രോബ്രോമൈഡ്, ഗൈനഫൈനസിൻ തുടങ്ങിയ പല ഘടകങ്ങൾ കഫ് സിറപ്പുകളിലുണ്ട്. ഇവയിൽ പലതും കുട്ടികളിൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും, പ്രത്യേകിച്ച് ഡെക്സ്ട്രോമെഥോഫാൻ. എന്താണ് ഈ ഡെക്സ്ട്രോമെഥോഫാൻ എന്ന് നോക്കാം. ഡ്രൈ കഫിനുള്ള കഫ് സിറപ്പുകളിലെ ഒരു കോമൺ ഇൻഗ്രീഡിയന്റ് ആണ് ഡെക്സ്ട്രോമെഥോഫാൻ ഹൈഡ്രോബ്രോമൈഡ്. കുട്ടികളിൽ ഇത് ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാക്കും. കുട്ടികൾ വളർച്ചയുടെ ഘട്ടത്തിലായതുകൊണ്ടും അവരുടെ ശരീരം അതിനെ ഉൾക്കൊള്ളാൻ മാത്രം പ്രാപ്തമായിട്ടില്ലാത്തതുകൊണ്ടുമാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സാധാരണ പീഡിയാട്രിക് കഫ് സിറപ്പുകളിൽ ഡെക്സ്ട്രോമെഥോഫിൻ ഉണ്ടാകാറില്ല. എന്നിരുന്നാലും 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് മറ്റ് കഫ് സിറപ്പുകൾ കൊടുക്കാത്തതാണ് ഉചിതം. ഡെക്സ്ട്രോമെഥോഫാൻ ഹൈഡ്രോബ്രോമൈഡ് അമിത അളവിൽ ശരീരത്തിലെത്തുന്നത് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ, ഹൃദയമിടിപ്പ് കൂടുക, അപസ്മാരം, കരൾ തകരാറിലാക്കുക, ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട് തുടങ്ങി ഗുരുതര പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഏറ്റവും മോശമായ അവസ്ഥയിൽ ഇത് കോമയിലേക്കോ മരണത്തിലേക്കോ പോലും നയിച്ചേക്കാം. ഡോക്ടർമാർ ശുപാർശ ചെയ്യുന്ന അളവിൽ പോലും ഈ കഫ് സിറപ്പുകൾ കഴിച്ചാൽ ചിലപ്പോൾ നവജാത ശിശുക്കളിലും കുട്ടികളിലും ഇത് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. കാരണം അവരുടെ ശരീരം ഈ മരുന്നുകളോട് പ്രതികരിക്കാൻ തക്കവിധം സജ്ജമായിട്ടുണ്ടാവില്ല. കഫ് സിറപ്പ് കഴിച്ചതിന് പിന്നാലെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങളുടെ കാരണങ്ങൾ നിലവിൽ അന്വേഷണത്തിന്റെ കീഴിലാണ്. കഫ് സിറപ്പിന്റെ ഉപയോഗത്തിലെയോ നിർമ്മാണത്തിലെയോ പ്രശ്നങ്ങളാകാം മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പല ആരോഗ്യ വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. കഫ് സിറപ്പിൽ വിഷലിപ്തമായ രാസപദാർത്ഥങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാകാനോ നിർമ്മാണ വേളയിൽ മായം ചേർന്നിട്ടുണ്ടാകാനോ ഉള്ള സാധ്യതയിലേക്കാണ് പലരും വിരൽ ചൂണ്ടുന്നത്. കുട്ടികൾക്ക് നൽകിയ ഡോസോ രീതിയോ കൃത്യമല്ലാത്തതാകാം മറ്റൊരു കാരണം. മുതിർന്നവർക്ക് നൽകുന്ന അളവിൽ മരുന്ന് കുട്ടികൾക്ക് നൽകുന്നത് മാരകമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കും. കൂടാതെ കൃത്യമായി കണ്ടുപിടിക്കപ്പെടാത്ത ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകിയതിൽ നിന്നും പാർശ്വഫലങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി എന്താണ് ഇതിനൊക്കെയുള്ള സേഫ് ലിമിറ്റ് എന്ന് നോക്കാം. കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകാതിരിക്കുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം, പ്രത്യേകിച്ച് 6 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക്. ഫാർമസിസ്റ്റുകളുടെ നിർദ്ദേശപ്രകാരം ഫാർമസിയിൽ നിന്നും നേരിട്ട് മരുന്നുകൾ വാങ്ങരുത്. പല കമ്പനികളുടെയും കഫ് സിറപ്പുകളിൽ പല അളവിലായിരിക്കും ഡെക്സ്ട്രോമെഥോഫാൻ അടങ്ങിയിട്ടുണ്ടാവുക. ഫാർമസിസ്റ്റുകൾ ഇത് ശ്രദ്ധിക്കാതെയാവും ഒരു ബ്രാൻഡിന് പകരമായി മറ്റൊന്ന് നൽകുന്നത്. കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകുകയാണെങ്കിൽ അത് കൃത്യമായി അളന്നു നൽകാൻ ശ്രദ്ധിക്കണം. വിവിധ വലുപ്പത്തിലുള്ള സ്പൂണുകൾ ഉപയോഗിക്കുന്നത് ഡോസിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമാകും. നൽകുന്ന മരുന്ന് കുട്ടികളുടെ പ്രായത്തിനനുസരിച്ചുള്ളതാണോ എന്നത് ലേബൽ നോക്കി ഉറപ്പുവരുത്തണം. കൂടാതെ സുരക്ഷിതമെന്ന് ഉറപ്പുവരുത്താതെ ജലദോഷത്തിനും മറ്റും ഒന്നിലധികം മരുന്നുകൾ നൽകരുത്. പല മരുന്നുകളുടെ ഉപയോഗം അപകടത്തിന് കാരണമായേക്കാം. കഫ് സിറപ്പുകൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഉപയോഗിക്കാവൂ. ഉപയോഗിക്കുന്നതിന് മുൻപ് വൈദ്യോപദേശം തേടണം. കഫ് സിറപ്പ് കഴിച്ചതിന് ശേഷമുള്ള കുട്ടികളുടെ ആരോഗ്യാവസ്ഥ കൃത്യമായി നിരീക്ഷിക്കണം. ക്വാളിറ്റി ഉറപ്പാക്കിയുള്ള മരുന്നുകളെ വിപണിയിൽ എത്തുന്നുള്ളൂ എന്ന് അധികൃതരും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും സംഭവിക്കാതിരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ സ്വീകരിക്കണം.